അടൂർ ഏനാത്ത് ബെയിലി പാല നിർമ്മാണ പ്രവൃത്തികൾ അടുത്ത ദിവസം സൈന്യം ഏറ്റെടുക്കും. നിർമ്മാണ സാമഗ്രികളുമായുള്ള ട്രക്കുകൾ ഉടൻ തന്നെ ഏനാത്ത് എത്തും. അബട്ട്മെന്റ് അടക്കമുള്ള KSTPയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി 2 ആഴ്ചയ്ക്കകം പാല നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. ബെയിലി പാല നിർമ്മാണത്തിന്റെ ഭാഗമായി KSTPയുടെ അബട്ട്മെന്റ് നിർമ്മാണവും അനുബന്ധ റോഡ് നവീകരണവുമാണ് പൂർത്തിയായത്. സൈന്യം എത്തിക്കുന്ന സാമഗ്രികൾ എത്തിയാലുടൻ പാല നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. നിലവിൽ സാധന സാമഗ്രികളും വഹിച്ചുകൊണ്ടുള്ള സൈനിക ട്രക്കുകൾ സേലം പിന്നിട്ടിട്ടുണ്ട്. 20 ട്രക്കുകളിലാണ് സാധന സാമഗ്രികൾ എത്തിക്കുന്നത്. ആദ്യ പടിയെന്നോണം സൈന്യത്തിന്റെ പാചക യൂണിറ്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. അടൂരാണ് ഇവർ ക്യാമ്പ് ചെയ്യുന്നത്. സൈനിക എഞ്ചിനീയർമാരടക്കമുള്ള ഉദ്യോഗസ്ഥരും ഉടനെത്തും. സ്ഥലം സന്ദർശിച്ച മന്ത്രി ജി സുധാകരൻ 2 ആഴ്ചക്കകം ബെയിലി പാല നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. സാധനം എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ റെഡിയാകുമ്പം 10 ദിവസം കൊണ്ട് അവരിത് ബെയിലി പാലം ഫിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏപ്രിൽ 10 ഈ ബെയിലി പാലത്തിൽ കൂടി വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയും, ചെറുകിട വാഹനങ്ങൾക്ക് എന്നാണ് പ്രതീക്ഷ. 50 സൈനികരാണ് നിർമ്മാണ പ്രവൃത്തികൾക്കായി എത്തുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമ്പോൾ KSTP എഞ്ചിനീയർമാർക്കടക്കം ആർക്കും തന്നെ സ്ഥലത്തേക്ക് പ്രവേശനമില്ല. അതേസമയം ഏനാത്ത് തകർന്ന പഴയ പാലത്തിന്റെ ബലപ്പെടുത്തൽ ജോലികൾ പുരോഗമിക്കുകയാണ്. 8 മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊട്ടാരക്കര.